ഈ പാട്ടിൽ നമ്മൾ പ്രധാനമായും ഉൾപ്പെടുത്തിയിട്ടുള്ളത് 4 മാർക്ക് ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ടു സബ്സ്ക്രിപ്ഷനുമായി റിലേറ്റ് ചെയ്തേക്കണ ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ടുള്ള 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്. ആനന്ദ് സ്പോർട്സ് ക്ലബ് റിസീവ്ഡ് 1,75,000 ആസ് സബ്സ്ക്രിപ്ഷൻ ഫോർ ദി ഇയർ എൻഡഡ് 31st March 2016. ആനന്ദ് സ്പോർട്സ് ക്ലബിന് 1,75,000 രൂപ 31/3/2016 സബ്സ്ക്രിപ്ഷനായിട്ട് ലഭിച്ചിട്ടുണ്ട്. എന്താണ് സബ്സ്ക്രിപ്ഷൻ? നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ദ എമൗണ്ട് ഗിവൺ ബൈ ദി മെമ്പേഴ്സ് ഐദർ മന്ത്ലി ഓർ ആനുവലി ടു എ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ വിച്ച് ഹി മെമ്പർ. ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനിലെ മെമ്പേഴ്സ് അല്ലെങ്കിൽ നോൺ മെമ്പേഴ്സ് അവർക്ക് നൽകുന്ന ആ ഓർഗനൈസേഷന് നൽകുന്ന വരിസംഖ്യയെ മന്ത്ലി ഓർ ആനുവലി മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ നൽകുന്ന വരിസംഖ്യയെ പറയുന്ന പേരാണ് സബ്സ്ക്രിപ്ഷൻ. അങ്ങനെ അവർക്ക് ലഭിച്ചേക്കുന്ന സബ്സ്ക്രിപ്ഷനാണ് 1,75,000 രൂപ. കൺസിഡർ ദി ഫോളോയിങ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആൻഡ് മെൻഷൻ വെദർ വി ഷുഡ് ആഡ് ഓർ ഡിഡക്റ്റ് ഈച്ച് ഐറ്റംസ് ടു ഫൈൻഡ് ഔട്ട് സബ്സ്ക്രിപ്ഷൻ ഫോർ ദി ഇയർ. താഴെ തന്നേക്കുന്ന ഐറ്റംസിൽ നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ കാണിക്കുന്ന സബ്സ്ക്രിപ്ഷൻ എത്രയാണ്, അതിൽ ഏതൊക്കെ ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്യണം, ഏതൊക്കെ ഐറ്റംസ് ലെസ് ചെയ്യണമെന്ന് കണ്ടുപിടിച്ചിട്ട് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൽ കാണിക്കേണ്ട എമൗണ്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. ഫസ്റ്റ് വൺ, സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓൺ 31st March 2016 15,000. 31/3/2016 സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് 15,000 രൂപ. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓൺ 1st April 2015 rupees 20,000. 1/4/2015 സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് 20,000 രൂപ. സി, സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആസ് ഓൺ 1st April 2015 rupees 16,000. സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 1/4/2015 16,000 രൂപ. ഡി, സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആസ് ഓൺ 31st March 2016 rupees 12,000. സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 31/3/2016 12,000 രൂപ. നമുക്കറിയാം, സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനമാണ്, മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ആണ്. ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ കറൻറ്റ് ഇയറിലെ എമൗണ്ടുകൾ മാത്രമേ നമ്മൾ എൻ്റർ ചെയ്യുള്ളൂ. കറൻറ്റ് ഇയറിലെ ചിലവുകളും കറൻറ്റ് ഇയറിലെ വരുമാനങ്ങളും മാത്രമേ നമ്മൾ ഒരു ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് എൻ്റർ ചെയ്യുള്ളൂ. ഈ ക്വസ്റ്റ്യനിൽ കറൻറ്റ് ഇയർ സബ്സ്ക്രിപ്ഷൻ 1,75,000 രൂപ തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ താഴെ തന്നേക്കണ 4 അഡ്ജസ്റ്റ്മെൻറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അതായത് ഓപ്പണിംഗ് ഡേറ്റും തന്നിട്ടുണ്ട്, കറൻറ്റ് ഇയറിൻ്റെ ഡേറ്റിൻ്റെയും തന്നിട്ടുണ്ട്. ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ ഇൻകം സൈഡിൽ സബ്സ്ക്രിപ്ഷൻ എന്നും പറഞ്ഞ് കാണിക്കുന്ന തുക എത്രയാണെന്നാണ് നിങ്ങളോട് ചോദിച്ചേക്കണത്. ഐ തിങ്ക് ദ ക്വസ്റ്റ്യൻ ഈസ് ക്ലിയർ. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ക്വസ്റ്റ്യനിൽ ആദ്യം തന്നെ പറയുന്നത് ആനന്ദ് സ്പോർട്സ് ക്ലബിന് 1,75,000 രൂപ കറൻറ്റ് ഇയറിൽ സബ്സ്ക്രിപ്ഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം എടുത്ത് എഴുതേണ്ടത്. ഇതിനുശേഷം താഴെ തന്നേക്കണ 4 അഡ്ജസ്റ്റ്മെൻറ്റ്സുകളിലെ ABCD ആ 4 എണ്ണം ഈ എമൗണ്ടിൽ കറൻറ്റ് ഇയർ സബ്സ്ക്രിപ്ഷനിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ക്വസ്റ്റ്യനിലെ ഔട്ട്സ്റ്റാൻഡിങ് കറൻറ്റ് ഇയറിലെയും പ്രീവിയസ് ഇയറിലെയും കണ്ടെത്തണം. കറൻറ്റ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് ആഡ് ചെയ്യണം, പ്രീവിയസ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യണം. അതുപോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് കൂടാതെ ക്വസ്റ്റ്യനിൽ വരുന്ന ഒരു ഐറ്റമാണ് റിസീവ്ഡ് ഇൻ അഡ്വാൻസ്. അതും കറൻറ്റ് ഇയറിൽ നമ്മൾ മൈനസ് ചെയ്യണം, പ്രീവിയസ് ഇയറിൽ നമ്മൾ ആഡ് ചെയ്യണം. ഔട്ട്സ്റ്റാൻഡിങ്ങിലും റിസീവ്ഡ് ഇൻ അഡ്വാൻസിലും രണ്ടിലേതെങ്കിലും ഒരെണ്ണം പഠിച്ചു വയ്ക്കുക, ഒന്നിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റേത്. അതിൽ ഫസ്റ്റ് വൺ, സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓൺ 31st March 2016 15,000. 31st March 2016 എന്ന് പറയുന്നത് നമ്മുടെ കറൻറ്റ് ഇയർ അല്ലേ. അപ്പോൾ നമുക്ക് കറൻറ്റ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ എന്താ പഠിച്ചത്, ആഡ് ചെയ്യണം. അതുകൊണ്ട് 15,000 നമ്മൾ ആഡിൽ കൊടുക്കണം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ വരുന്ന ഐറ്റമാണ് സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓൺ 1st April 2015 20,000. 1/4/2015 20,000 രൂപ എന്ന് പറയുന്നത് അത് പ്രീവിയസ് ഇയറാണ്. അതായത് 31/3/2014 ഔട്ട്സ്റ്റാൻഡിങ് ആണ് നമുക്ക് 1/4/2015 തന്നേക്കണത്. അതുകൊണ്ട് അത് പ്രീവിയസ് ഇയറിലെ എമൗണ്ട് ആയിട്ടാണ് കണക്കാക്കേണ്ടത്.
പ്രീവിയസ് ഇയറിലെ സബ്സ്ക്രിപ്ഷൻ നമ്മൾ ഒരിക്കലും ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിലേക്ക് എടുക്കില്ല. അതുകൊണ്ട് പ്രീവിയസ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ മൈനസ് ആണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഐറ്റം സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആസ് ഓൺ 1 April 2015 16,000. മുൻകൂട്ടി അവർക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടിയേക്കാണ്. കറൻറ്റ് ഇയറിലെ സബ്സ്ക്രിപ്ഷൻ അവർക്ക് കഴിഞ്ഞ വർഷം 31/3/2015 അവർക്ക് ലഭിച്ചേക്കാണ്. അതായത് അത് കറൻറ്റ് ഇയറിലേക്കുള്ള സബ്സ്ക്രിപ്ഷനാണ്. അതുകൊണ്ട് ആ സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് 16,000 രൂപ ആഡ് ചെയ്യണം. അതിനുശേഷം 15,000-ഉം 16,000-ഉം 1,75,000 കൂടെ ആഡ് ചെയ്തിട്ട് ടോട്ടൽ ചെയ്തിടണം. അപ്പോൾ നമുക്ക് ടോട്ടൽ 2,06,000 കിട്ടുന്നു. നമുക്ക് ക്വസ്റ്റ്യനിൽ ഒരു ഐറ്റം കൂടി തന്നിട്ടുണ്ടല്ലോ, ഡി സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആസ് ഓൺ 31 March 2016 ₹12,000. സബ്സ്ക്രിപ്ഷൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് കറൻറ്റ് ഇയറിൽ തന്നേക്കുന്നു. അത് നമ്മൾ മൈനസ് ചെയ്യണം. കറൻറ്റ് ഇയറിൽ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ മൈനസ് ചെയ്യണം. അപ്പോൾ 12,000 മൈനസിൽ കൊടുക്കണം. അതിനുശേഷം 12,000-ഉം 20,000-ഉം കൂടി ആഡ് ചെയ്തിട്ട് ഔട്ടർ കോളം കൊടുക്കണം. അപ്പോൾ നമുക്ക് 32,000 കിട്ടും. അത് നമ്മൾ 2,06,000-ൻ്റെ താഴെ എഴുതാം. എന്നിട്ട് 2,06,000-ൽ നിന്നിട്ട് 32,000 മൈനസ് ചെയ്യണം. അപ്പോൾ കിട്ടുന്ന എമൗണ്ട് ടു ബി ക്രെഡിറ്റഡ് ടു ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്. ഫൈനൽ ആൻസറായ 1,74,000 ആണ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇൻകം സൈഡിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഇപ്പോൾ ചെയ്ത അതേ മോഡൽ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യാം. ഫ്രം ദി ഫോളോയിങ് പർട്ടിക്കുലേഴ്സ് ഓഫ് ദീപം ആർട്സ് ക്ലബ് കാൽക്കുലേറ്റ് ദി എമൗണ്ട് ഓഫ് സാലറി to be debited to income and expenditure account for the year ended 31st March 2018. ദീപം ആർട്സ് ക്ലബിൻ്റെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഡെബിറ്റ് സൈഡിൽ കാണിക്കേണ്ട സാലറിയുടെ എമൗണ്ട് എത്രയാണെന്നാണ് താഴെ തന്നിരിക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റിൽ നിന്ന് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത്. അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കാം. ടോട്ടൽ സാലറി പെയ്ഡ് ഡ്യൂറിങ് ദി ഇയർ 2017-18 87,000. ഈ വർഷം കറൻറ്റ് ഇയറിൽ അവർ സാലറി കൊടുത്തേക്കുന്നത് 87,000. ഈ കറൻറ്റ് ഇയറിലെ സാലറിയുമേയാണ് നമ്മൾ ബാക്കി എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ആദ്യം തന്നെ ഇതെടുത്ത് എഴുതി ഔട്ടർ കോളത്തിലേക്ക് എമൗണ്ട് കൊടുക്കുക. ശേഷം താഴെ തന്നിരിക്കുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകളിൽ ആഡും ലെസ്സും കണ്ടുപിടിക്കാം. നമുക്കറിയാം കറൻറ്റ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ്ങും റിസീവ്ഡ് ഇൻ അഡ്വാൻസ് പെയ്ഡ് ഇൻ അഡ്വാൻസ് എല്ലാം നമ്മൾ ആഡ് ചെയ്യണം. പ്രീവിയസ് ഇയറിലെല്ലാം നമ്മൾ മൈനസ് ചെയ്യണം. നമുക്ക് നോക്കാം ആദ്യത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് ഏതാ. സാലറി പെയ്ഡ് ഇൻ അഡ്വാൻസ് ഓൺ 31st March 2017 19,000. ഈ വർഷത്തേക്കുള്ള സാലറി അവർ മുൻകൂട്ടി കഴിഞ്ഞ വർഷമേ 19,000 രൂപ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രീവിയസ് ഇയറിലെ പെയ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ ആഡാണ് ചെയ്യേണ്ടത്. കാരണം അത് ഈ വർഷത്തേക്ക് വേണ്ടി കൊടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പ്രീവിയസ് ഇയറിലെ പെയ്ഡ് ഇൻ അഡ്വാൻസ് ആഡ് ചെയ്യണം. അപ്പോൾ 19,000 87,000-ൻ്റെ കൂടെ ആഡ് ചെയ്ത് കാണിക്കണം. നെക്സ്റ്റ് സാലറി പെയ്ഡ് ഇൻ അഡ്വാൻസ് ഓൺ 31st March 2018 8,000. അതായത് അടുത്ത വർഷത്തേക്കുള്ള സാലറി നമ്മൾ ഈ വർഷമേ കൊടുത്തേക്കുന്നു. അതുകൊണ്ട് ഈ സാലറി പെയ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ മൈനസ് ചെയ്യണം. നെക്സ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സാലറി ആസ് ഓൺ 31st March 2017 ₹17,000. ഔട്ട്സ്റ്റാൻഡിങ് സാലറി പ്രീവിയസ് ഇയറിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മൈനസ് ചെയ്യണം. അതുകൊണ്ട് 17,000 നമ്മൾ മൈനസ് ആയിട്ടാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ഔട്ട്സ്റ്റാൻഡിങ് സാലറി ആസ് ഓൺ 31st March 2018 ₹32,000. കറൻറ്റ് ഇയറിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ ആഡ് ചെയ്യണം. അതുകൊണ്ട് 32,000 ആഡ് ചെയ്യണം. നമുക്കിപ്പോൾ 87,000-ൻ്റെ കറൻറ്റ് ഇയർ സാലറി പെയ്ഡിൻ്റെ കൂടെ ഏതെല്ലാം ആഡ് ചെയ്യണം ഏതെല്ലാം മൈനസ് ചെയ്യണം എന്ന് കിട്ടി. ഇനി ഇത് നോക്കിയിട്ട് പ്രോബ്ലം ചെയ്യാം. ആദ്യം തന്നെ ടോട്ടൽ സാലറി പെയ്ഡ് ഡ്യൂറിങ് ദി ഇയർ 2017-18 എടുത്ത് എഴുതുക 87,000. ശേഷം നമ്മൾ ക്വസ്റ്റ്യനിൽ കണ്ടുപിടിച്ചായിരുന്നു ഏതൊക്കെ ആഡ് ചെയ്യണം ഏതൊക്കെ മൈനസ് ചെയ്യണം എന്ന്. അപ്പോൾ അത് എടുത്ത് എഴുതുക. ആഡിൽ കൊടുക്കേണ്ടത് ആദ്യത്തെ ഐറ്റം സാലറി പെയ്ഡ് ഇൻ അഡ്വാൻസ് ഓൺ 31st March 2017 19,000. പിന്നെ ആഡിൽ വന്നത് ഏതാ? ഔട്ട്സ്റ്റാൻഡിങ് സാലറി ആസ് ഓൺ 31st March 2018 32,000. അതിനുശേഷം ഈ 87,000-ഉം 19,000-ഉം 32,000-ഉം ടോട്ടൽ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 1,38,000.
അതുപോലെ നെക്സ്റ്റ് ലെസ് ചെയ്യേണ്ടത് മൈനസ് ചെയ്യേണ്ട ഐറ്റംസ് എഴുതാം. അപ്പോൾ ലെസ് എന്ന് കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ ഐറ്റം സാലറി പെയ്ഡ് ഇൻ അഡ്വാൻസ് ഓൺ 31st March 2018 8,000. അതുപോലെ തന്നെ വേറെ ഐറ്റം കൂടിയുണ്ട്. ഔട്ട്സ്റ്റാൻഡിങ് സാലറി ആസ് ഓൺ 31st March 2017 17,000. അതിനുശേഷം 8,000ഉം 17,000ഉം കൂടി ആഡ് ചെയ്ത് ഔട്ടർ കോളം 25,000 കൊടുക്കുക. എന്നിട്ട് 1,38,000 നിന്നിട്ട് ഈ 25,000 മൈനസ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന എമൗണ്ട് ആണ് നമുക്ക് എമൗണ്ട് ടു ബി ഡെബിറ്റഡ് ടു ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ട്. ആൻസർ 1,13,000 ആണ് നമ്മൾ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ എൻ്റർ ചെയ്യേണ്ടത്. ഇപ്പോൾ ചെയ്ത ഈ 2 പ്രോബ്ലത്തിൽ നിന്ന് ഔട്ട്സ്റ്റാൻഡിങ് കറൻറ്റ് ഇയർ ആണെങ്കിൽ ആഡ് ചെയ്യണം, പ്രീവിയസ് ഇയർ ആണെങ്കിൽ മൈനസ് ചെയ്യണം. അതുപോലെ തന്നെ റിസീവ്ഡ് ഇൻ അഡ്വാൻസും പെയ്ഡ് ഇൻ അഡ്വാൻസും കറൻറ്റ് ഇയർ ആണെങ്കിൽ മൈനസ് ചെയ്യണം, പ്രീവിയസ് ഇയർ ആണെങ്കിൽ ആഡ് ചെയ്യണം. ഇത് ഈ 2 കാര്യങ്ങൾ ഓർത്തു വെച്ചാൽ നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഇങ്ങനെ വന്നാലും ചെയ്യാൻ സാധിക്കും. ഈ 2 ക്വസ്റ്റ്യൻസും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തേക്കുന്നതാണ്. ഈ മോഡൽ ക്വസ്റ്റ്യൻസ് ഷുവറായിട്ടും നിങ്ങൾക്ക് എക്സാമിന് പ്രതീക്ഷിക്കാം. Thank you for watching.